ഇന്ന് സിനിമ കാണാൻ പോയതായിരുന്നു. പണി നടന്ന് മടുത്ത്. പെട്ടെന്ന് ടാക്കീസിലെത്താനൊരു ചെറിയൊരു ഷോർട്ട് വഴി ഉണ്ടായിരുന്നു. അതിലൂടെ കുറേ നടക്കേണ്ട വന്നു. ഷോർട്ട് വഴിയാണെങ്കിലും കുറച്ച് നടന്ന് ഇത് നടന്നിട്ടാണ് തീരുന്നുമില്ല. അങ്ങനെ അതിൽ കൂടെ നടക്കുമ്പോൾ കണ്ണാടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നൈസായിട്ടൊരു കണ്ണാടിയിലൊരു ഫോസൊക്കെ കൊടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് കയറുന്ന സമയത്ത് എനിക്ക് സഫാ ജ്വല്ലറി പറയും, വണ്ടൂരിലുള്ള ഫേമസ് സഫാ ജ്വല്ലറിയാണ്. അപ്പോൾ സഫാ ജ്വല്ലറി പോയി. പിന്നെ പണി എന്ന് പറഞ്ഞ സിനിമ കണ്ട് ടാക്കീസിലൊക്കെ പോയി തിരിച്ച് വന്നപ്പോൾ എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് ഇവിടെ കയറിയിട്ട് അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ഇരിക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലം. പിന്നെ പെട്ടില്ലേ, നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴ, പുറത്തും ഇറങ്ങത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് മാർക്കറ്റിൽ കയറേണ്ട വന്നു. മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് സാധനമൊക്കെ മേടിച്ച് പിന്നെ ഡോസ് കോളേജിൽ പോയി പിന്നെ തിരിച്ച് വീട്ടിലേക്ക്